ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നമ്മുടെ ക്രിസ്തീയ വിശ്വാസികളിടയിൽ, അതായത് പ്രത്യേകിച്ച് പെന്തക്കോസ്റ്റൽ സമൂഹത്തിൻ്റെ ഇടയിൽ, ഒരു വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. അത് സ്നാനവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റൻ്റ് സഭ, പ്രൊട്ടസ്റ്റൻ്റ് സഭ എതിർക്കുന്നവരുടെ സഭ, അതായത് എതിർക്കുന്ന ആരോടോ, കത്തോലിക്ക സഭയോടാണ് എതിർക്കുന്നത്. മാർട്ടിൻ ലൂതറിൻ്റെ സമയത്ത് നവീകരണവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിപ്പോകുന്നവരാണ് പ്രൊട്ടസ്റ്റൻ്റുകാർ. കേൾക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രൊട്ടസ്റ്റൻ്റിൽ ഉൾപ്പെട്ടതാണ് ഈ യാക്കോബ സഭ, അതുപോലെ മാർത്തോമ, ഇവാഞ്ചലിക്കൽ, പെന്തിക്കോസ്, ബ്രദറൻ, ഇങ്ങനെയെല്ലാം. അതായത് കത്തോലിക്ക സഭ ഒഴികെ ബാക്കിയെല്ലാം പ്രൊട്ടസ്റ്റൻ്റ് സഭയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സഭകളുടെ ഇടയിലെല്ലാം വലിയൊരു ആശയക്കുഴപ്പമുണ്ട്. സ്നാനം ആരുടെ പേര് നാമത്തിൽ വേണം? ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത്? കുട്ടികളെ സ്നാനപ്പെടുത്താമോ? ഒരു സ്നാനപ്പെടുത്തുന്ന ഒരു വ്യക്തിക്ക് എത്ര വയസ്സ് വേണം എന്നൊക്കെ നമ്മൾ വലിയ സംശയമാണ്. ഞാനൊരു സത്യാന്വേഷിയും സത്യം പറയണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയും നിഷ്പക്ഷ ചിന്താഗതിക്കാരനായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഈ ബൈബിള് വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കാം. ഒരു പക്ഷേ എന്നെ ഈ എപ്പിസ്കോപ്പൽ സഭക്കാർ എതിർക്കും, ഒരു പക്ഷേ എന്നെ പെന്തിക്കോസ്കാർ എതിർക്കും, ബ്രദറൻകാർ എതിർക്കും. ആരെതിർത്താലും എനിക്കൊരു വിഷയമില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് ഈ സ്നാനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക. സത്യം അറിയണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് പറയാം. ഒന്നാമത്തെ കാര്യം പറയാൻ പോവുകയാണ്, സ്നാനം ആരുടെ നാമത്തിലാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ഡൗട്ട്. അതിന് ക്ലിയറായിട്ട് മറുപടി പറയാം, നിങ്ങൾ കേട്ടോണം. അതായത് ഒരു പ്രത്യേക വിഭാഗം, അവർ പറയുന്നു സ്നാനം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലായിരിക്കണം എന്നവർ പറയുന്നു. അത് അവർ പറയുന്ന വേദഭാഗം എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തികളിൽ പറഞ്ഞിട്ടുള്ളത് പത്രോസ് അവരെ യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യാതൊരു വിധമായ സംശയങ്ങളുമില്ല. അപ്പം ഞാനത് വായിച്ച് കേൾപ്പിക്കാം, ചില പതുക്കെ പോകാം, വായിച്ച് കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ടാം അധ്യായം അതിൻ്റെ 37-ാം വാക്യത്തിൽ പറയുകയാണ്, സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഇതാണ് വാക്യം. ഈ വാക്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നാമത് ഇവിടെ പറയുന്നു നിങ്ങളുടെ പാപത്തിൻ്റെ മോചനത്തിനായി നിങ്ങൾ സ്നാനപ്പെടണം കണ്ടോ. അപ്പോൾ ഒന്നാമത്തെ ഇവിടുത്തെ ഒരു പ്രശ്നം വരുന്നത് പാപങ്ങൾ മോചിക്കുന്നതിന് വേണ്ടി സ്നാനം ആവശ്യമാണെന്നല്ലേ ഇത് പറയുന്നത്. രണ്ടാമത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ സ്നാനമേൽക്കണം. മൂന്നാമത് എന്നാൽ പരിശുദ്ധാത്മാവ് വന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ മൂന്ന് ആശയം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ എന്താണ്? ഒന്ന്, പാപങ്ങളുടെ മോചനത്തിനായി സ്നാനപ്പെടണം. വാസ്തവത്തിൽ പാപങ്ങളുടെ മോചനത്തിനാണോ സ്നാനം? അല്ല, ഒരിക്കലുമല്ല. ഒരുത്തൻ്റെ പാപം മോചിച്ച് കിട്ടാൻ വേണ്ടി സ്നാനപ്പെടേണ്ട ആവശ്യമില്ല. അതായത് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അവസാന തുള്ളി രക്തവും നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന് മരണപ്പെട്ടത് അത് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. ഇനി ഞാൻ എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഞാൻ ഒരു കർമ്മവും അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഗലാത്തി ലേഖനം 1-ാം അധ്യായത്തിൽ നിന്ന് ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറയാം. ഗലാത്തി ലേഖനം 1-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ വ്യക്തമായിട്ട് തന്നെ അതിനെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഗലാത്തർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിലാണ് നമ്മളത് വ്യക്തമായിട്ട് കാണുന്നത്. 1-ാം അധ്യായത്തിൽ 2-ാം അധ്യായത്തിൽ അതായത് ഒരു വ്യക്തിയും ഇനിയൊരു കർമ്മ മാർഗങ്ങളിൽ നീതീകരിക്കപ്പെടുകയില്ല.
നിങ്ങളോട് ആരെന്ത് വന്നു പറഞ്ഞാലും ഇനി സ്നാനപ്പെട്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തി നീതീകരിക്കപ്പെടുകയുള്ളൂ. സ്നാനപ്പെട്ടാലാണ് ഒരുവൻ്റെ പാപത്തിന് പരിഹാരമുണ്ടാകുകയുള്ളൂ, പാപം മോചിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം എന്താണ്? പാപങ്ങളുടെ മോചനത്തിനായി അല്ല സ്നാനം. മനസ്സിലാക്കണം, പാപങ്ങളുടെ മോചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം രക്ഷിക്കപ്പെടുമ്പോഴാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്ന കാര്യം, ഇനി യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. സ്നാനപ്പെടുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാഭിഷേകം ലഭിച്ചിട്ടുണ്ട് ഒരുപാട് പേർക്ക്. ഇനി എൻ്റെ ഒരു ചോദ്യം, ഈ യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുന്ന വ്യക്തികളോടാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരു ഉപദേശം മറ്റുള്ളവരോട് പറഞ്ഞ് വ്യാപിപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മുസ്ലിം സഹോദരനോ ഒരു ഹൈന്ദവ സഹോദരനോ ബൈബിൾ അറിയാവുന്നവൻ, ഒരു പ്രാവശ്യമെങ്കിലും ബൈബിൾ വായിച്ചിട്ടുള്ളവൻ വന്ന് നിങ്ങളോട് പറയുകയാണ്, കർത്താവായി യേശു ക്രിസ്തുവിൻ്റെ അന്ത്യകൽപ്പനയായിട്ട് അവസാന ഗ്രേറ്റ് കമ്മീഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ള പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തണം എന്ന കൽപ്പന അപ്പോസ്തോലന്മാർ ലംഘിച്ചു, പത്രോസ് അത് ലംഘിച്ചു എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസത്തിന് അല്ലെങ്കിൽ എത്രത്തോളം വിശ്വാസ്യത ഉണ്ടാകും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. അതൊരു വലിയൊരു ചോദ്യമാണ്. അതായത് യേശു കൽപ്പിച്ച കൽപ്പന അപ്പോസ്തോലന്മാർ അംഗീകരിച്ചില്ല എന്ന് ഈ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം കൊടുക്കുന്നവർ പഠിപ്പിക്കുന്നു. അവർ പറയുകയാണ് അവർ അങ്ങനെ ഊഹിച്ചെടുത്തു. എന്താണ് ഊഹിച്ചെടുത്തത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം യേശുവിൻ്റെ നാമമാണെന്ന് അവർ ഊഹിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഊഹിച്ചെടുക്കാൻ ഇതന്നെ വല്ല ഊഹക്കച്ചവടമാണോ? അല്ല, ഇത് വചനമാണ്, ഇത് ഊഹക്കച്ചവടമല്ല. അവർ ഊഹിച്ചെടുത്തു, അവർ മനസ്സിലാക്കി. ഒന്നാമത് നമ്മൾ പറയുന്നത് പിതാവ് പുത്രനുമല്ല, പുത്രൻ പിതാവുമല്ല. പിതാവ് വേറെ, പുത്രൻ വേറെ, പരിശുദ്ധാത്മാവ് വേറെ. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതൊരു ത്രിമൂർത്തി സങ്കല്പമാണോ? അല്ല, അത് ത്രിയേക ദൈവ സങ്കല്പമാണ്. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് അത് ത്രിമൂർത്തിയല്ല. വണ്ണസ് തിയോളജിക്കാരാണ് ത്രിമൂർത്തി സങ്കല്പം പഠിപ്പിക്കുന്നത്. ഒരു ദൈവത്തിൻ്റെ മൂന്ന് ഭാവങ്ങൾ, മൂന്ന് അവതാരങ്ങൾ, മൂന്ന് രൂപങ്ങൾ എന്ന് അവർ പഠിപ്പിക്കുന്നു. അതായത് ഹിന്ദു മതത്തിലെ ഒരേ ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ മൂന്ന് അവതാരങ്ങളായ, മൂന്ന് ഭാവങ്ങളായ ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ എന്ന ത്രിമൂർത്തി സങ്കല്പമാണ് വണ്ണസ് തിയോളജിക്കാർ പഠിപ്പിക്കുന്നത്. അവർ പറയുന്ന മൂന്ന് ഭാവങ്ങൾ എന്ന് പറയുന്നു, അത് തെറ്റാണ്. അതായത് ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് പിന്നെ ത്രിയേക ദൈവ സങ്കല്പമാണ്, അല്ലെങ്കിൽ ത്രിയേക ദൈവമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബൈബിളിൽ ത്രിയേക ദൈവം എന്ന് വാക്കില്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയുക, ഈ പിതാവ് പുത്രനുമല്ല, പുത്രൻ പിതാവുമല്ല, പിതാവും പുത്രനുമല്ല പരിശുദ്ധാത്മാവ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി നമുക്ക് പഠിക്കണം. അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാനിത് പറയാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് യേശുവിൻ്റെ നാമത്തിൽ എന്നുള്ള സ്നാനം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? അതിന് മുമ്പാണ് ഞാൻ ഇവരോട് ചോദിച്ചത്. നിങ്ങളോട് ഒരാൾ ചോദിക്കുകയാണ്, ഒരു ഹിന്ദുവോ ഒരു മുസ്ലിമോ ചോദിക്കുകയാണ്, യേശു പഠിപ്പിച്ച അല്ലെ യേശു പറഞ്ഞ ആ സ്നാനം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള സ്നാനം നിങ്ങൾ എന്തുകൊണ്ട് ശിഷ്യന്മാർ അംഗീകരിച്ചില്ല, അവരത് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ ഈ ക്രിസ്ത്യാനിറ്റി ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവിടെ നിൽക്കുകയല്ലേ എന്ന് ഒരാൾ ചോദിച്ചാൽ അതിന് എന്ത് മറുപടി പറയും? അന്നേരം അവർ മറുപടി ഇല്ലാതെ പോകും. ഇതാണ് സംഭവം. അന്നേരം അവർ പറയും ഊഹിച്ചെടുത്തു, ഊഹക്കച്ചവടം നടത്തി എന്ന് പറയും. ഇതല്ല സംഭവം. പറയാം, ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഒരു വ്യക്തിക്ക് ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയാനും താല്പര്യപ്പെടുന്നില്ല, ഇത്രയേ ഉള്ളൂ കാര്യം. അതായത് നമ്മൾ ഈ ലൂക്കോസ് ആണല്ലോ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എഴുതിയത്. ലൂക്കോസ് ഒരു വൈദ്യനായിരുന്നു. എന്താണ് പുതിയ നിയമത്തിലെ പുസ്തകങ്ങളുടെ കാനോനിക ഏകത്വം? ഒന്നെങ്കിൽ
ആ പുസ്തകം എഴുതിയിട്ടുള്ളത് ഒരപ്പോസ്തോലനായിരിക്കണം. അല്ല എങ്കിൽ അപ്പോസ്തോലനുമായും യേശുക്രിസ്തുവുമായും അടുത്ത ബന്ധമുള്ളവനായിരിക്കണം, യേശുവിനെ നേരിട്ട് കണ്ടവനായിരിക്കണം, യേശുവിൻ്റെ കൂടെ നടന്നിട്ടുള്ളവനായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ യേശുവിനെ കാണുകയും മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുകയും അതുമാത്രമല്ല അപ്പോസ്തോലന്മാരുടെ കൂടെ നടക്കുകയും അല്ലെങ്കിൽ അപ്പോസ്തോലന്മാരായിരിക്കണം ഈ പുതിയ നിയമ പുസ്തകങ്ങൾ എഴുതേണ്ടത്. അതുകൊണ്ടാണ് ഒരുപാട് വേറെ സുവിശേഷങ്ങളൊക്കെ ഉണ്ടായിട്ടൊന്നും അംഗീകരിക്കാതെ വന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ലൂക്കോസ് ഈ സുവിശേഷം എഴുതുമ്പോൾ ലൂക്കോസും മർക്കോസൊക്കെ ഈ പിന്നെ പുസ്തകങ്ങൾ എഴുതുമ്പോൾ അത് അംഗീകരിക്കപ്പെട്ടത് അതുകൊണ്ടാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലൂക്കോസ് ആദ്യം എഴുതുന്ന ഒരു ഒരു പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം ഒന്നാം വാക്യം അവിടെ കൃത്യമായിട്ട് ഞാൻ വായിച്ച് കേൾപ്പിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കണം. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ കൃത്യമായി രേഖപ്പെടുത്തി ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ശ്രീമാനായ തെയോഫിലോസേ, അതാണ് ചോദ്യം, പറയാണ്, ശ്രീമാനായ തെയോഫിലോസേ, ആദ്യ മുതൽ കണ്ട സാക്ഷികളും വചനത്തിൻ്റെ ശുശ്രൂഷകന്മാരുമായവർ നമ്മെ പരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ച് വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം ചമയ്ക്കുവാൻ പലരും തുനിഞ്ഞിരിക്കുന്നത് കൊണ്ട് നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നു. സംഭവം ഇത്രേ ഉള്ളൂ. ഈ ശ്രീമാനായ തെയോഫിലോസേ എന്ന് പറയുന്നത് അത് പിന്നെ ഈ റോമ ഗവൺമെൻറ്റിലെ ഒരു പട്ടാള ഉദ്യോഗസ്ഥനായിരിക്കാം, ക്വസ്റ്റ്യൻ മാർക്കാണ്, ഉദ്യോഗസ്ഥനായിരിക്കാം. രണ്ട്, അതല്ലെങ്കിൽ ഒരു റോമ ഗവർണറായിരിക്കാം, റോമൻ ഗവർണറായിരിക്കാം, ക്വസ്റ്റ്യനാണ്, അതും ക്വസ്റ്റ്യനാണ്. മൂന്ന്, തെയോഫിലോസേ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു സ്ഥാനപ്പേരായിരുന്നു, അതും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ ഇതെല്ലാം ഒരു ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കുമ്പോൾ നമുക്ക് ഇത്രയും മനസ്സിലാക്കാൻ കഴിയും, അതായത് ഈ ലേഖനം എഴുതുന്നത് ഏതോ ഒരു ഉന്നത അധികാരിക്ക് വേണ്ടിയിട്ടാണ് ഈ ഇത് എഴുതുന്നത്, അവൻ ആവശ്യപ്പെട്ടനുസരിച്ചാണ് എഴുതുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ചരിത്രം ഇങ്ങനെ പറയുന്നുണ്ട്, ഈ തെയോഫിലോസിൻ്റെ മകൾക്ക് രോഗിയായി കിടക്കുകയായിരുന്നു. അങ്ങനെ രോഗിയായി കിടന്നു കഴിഞ്ഞപ്പോൾ ഇത് പിന്നെ പത്രോസ് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ സൗഖ്യം ലഭിക്കുകയും പത്രോസ് പ്രാർത്ഥിച്ചപ്പോൾ ഈ പിന്നെ സൗഖ്യം ലഭിക്കുകയും അപ്പോൾ ഈ എവിടുന്നാണ് ഈ എങ്ങനെയാണ് ഈ സൗഖ്യമുണ്ടായത്, ആരുടെ നാമത്തിലാണ് ഈ സൗഖ്യമുണ്ടായത് എന്നതിനെക്കുറിച്ച് അറിയുവാനായിട്ട് ഈ തെയോഫിലോസ് ആഗ്രഹിച്ചു. അപ്പോൾ അപ്പോസ്തോലനായ പൗലോസ് ലൂക്കോസിനോട് പറഞ്ഞതിന് ശേഷം അവർ എഴുതി കൊടുക്കുന്ന ഒരു പുസ്തകമാണിത് എന്ന് പറഞ്ഞാൽ യേശുവിനെക്കുറിച്ച് കൂടുതൽ അറിയണം. എന്താണ് യേശുവിൻ്റെ ആരംഭം? യേശുവിൻ്റെ ആരംഭം എന്താണ്? യേശു ആരാണ്? എന്താണ്? എങ്ങനെയാണ് ജനനം? യേശുവിൻ്റെ മരണം എങ്ങനെയായിരുന്നു? യേശുവിൻ്റെ പഠിപ്പിക്കൽ എങ്ങനെയായിരുന്നു? ഇതറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തുനിരുന്ന ഒരു വ്യക്തിയാണ് തെയോഫിലോസ് എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിക്ക് എഴുതുമ്പോൾ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒരു ചരിത്രം പോലെയാണ് എഴുതിപ്പോകുന്നത്, മനസ്സിലാക്കണം. അത് തന്നെയാണ് ഈ അപ്പോസ്തല. അപ്പോൾ ഇത് ആദ്യം മനസ്സിലായല്ലോ. ഇനി അടുത്തത് അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തികളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെയും ഒന്നാമത്തെ ഒന്നാം വാക്യം, തെയോഫിലോസേ, ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം യേശു തിരഞ്ഞെടുത്ത് അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തതും ഉപദേശിച്ചും തുടങ്ങിയ സകല കാര്യത്തെയും കുറിച്ച് ആയിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ തെയോഫിലോസിന് എഴുതുവാണ്. എഴുതുമ്പോൾ ആ എഴുതി കൊടുക്കുന്ന ഒരു പുസ്തകമാണ് ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകമെന്ന് പറയുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്നെ പഞ്ഞിക്കിടും, നാടൻ ഭാഷയെ പറഞ്ഞാൽ നിങ്ങൾ എന്നോട് എതിർക്കും, ശക്തമായി എതിർക്കും. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എന്ന് പറയുന്നത് ഒരു ഉപദേശ പുസ്തകമല്ല, അതൊരു ഡോക്ട്രിനല്ല. നമ്മൾ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഉപദേശമല്ല, ഉപദേശമല്ല.
അത് അപ്പോസ്തോലന്മാരുടെ ചരിത്രമാണ് എഴുതി വച്ചേക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത പ്രവൃത്തികളുടെ ഒരു ചരിത്രമാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു ഉപദേശമായിട്ട് നമുക്ക് ഒരിക്കലും പരിഗണിക്കാൻ സാധ്യമല്ല. ഇനി അത് പറയുമ്പോൾ ഒരു കാര്യം ഇവിടെ പറയാം, നമ്മൾ പിന്നീട് ലേഖനങ്ങളിലേക്ക് റോമാ ലേഖനം മുതലുള്ള ലേഖനങ്ങളിലേക്ക് വിടുമ്പോൾ യൂദാ വരെയുള്ള ലേഖനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും സഭകൾക്കോ വ്യക്തികൾക്കോ പൊതുവായോ, പൊതുവായ ലേഖനങ്ങളുണ്ട്, പൗലോസിൻ്റെ ലേഖനങ്ങൾ സഭകൾക്കോ വ്യക്തികൾക്കോ എഴുതിയിട്ടുള്ള ലേഖനങ്ങളാണ്. അപ്പോൾ ഈ റോമാ ലേഖനം മുതൽ യൂദായുടെ ലേഖനം വരെയുള്ള പുസ്തകങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ സ്നാനത്തെക്കുറിച്ച് ഒരു ഉപദേശം അവിടെ കൊടുത്തിട്ടില്ല. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നെയോട് എതിർക്കും, എനിക്ക് കുഴപ്പമില്ല, ഞാനിത് പഠിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഒരു സ്നാനം എങ്ങനെയായിരിക്കണം, അതായത് കൊരിന്തർക്ക് എഴുതിയ ലേഖനം ഞാൻ പഠിപ്പിച്ചു, നിങ്ങൾ കണ്ടു, ഞാനത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഒരു വിവാഹം കഴിച്ചവൻ എങ്ങനെയായിരിക്കണം, വിവാഹം കഴിക്കാത്തവൻ എങ്ങനെയായിരിക്കണം, ദുർനടപ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വിഗ്രഹാരാധനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അന്യഭാഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പ്രവചനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾ സഭയിൽ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രവാചകന്മാരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉപദേഷ്ടാക്കന്മാരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്നാനത്തെക്കുറിച്ച്, സ്നാനം എങ്ങനെയായിരിക്കണം, ആരായിരിക്കണം സ്നാനം നടത്തേണ്ടത്, ആർക്കാണ് സ്നാനം കൊടുക്കേണ്ടത്, സ്നാനപ്പെടുന്ന വ്യക്തിക്ക് എത്ര വയസ്സുണ്ടായിരിക്കണം, സ്നാനപ്പെടുന്ന വ്യക്തി എത്ര ദിവസം ഉപവാസം എടുക്കണം, അല്ലെങ്കിൽ സ്നാനപ്പെടുത്തുന്ന രീതി എങ്ങനെയാണ്, സ്നാനം മുക്കിയാണോ സ്നാനപ്പെടുത്തേണ്ടത്, സ്നാനം തളിച്ചാണോ സ്നാനപ്പെടുത്തേണ്ടത്, ശിശുക്കളെയാണോ സ്നാനപ്പെടുത്തേണ്ടത്, മധ്യവയസ്കരെയാണോ സ്നാനപ്പെടുത്തേണ്ടത്, തോട്ടിലാണോ സ്നാനപ്പെടുത്തേണ്ടത്, കുളത്തിലാണോ സ്നാനപ്പെടുത്തേണ്ടത്, ഇനി കർത്തോലിക്ക സഭയൊക്കെ ചെയ്യുന്ന പോലെ പള്ളിക്കകത്ത് വെച്ച് പിന്നെ ഈ ജ്ഞാനസ്നാനം വെള്ളം കോരി തലയിൽ ഒഴിക്കുകയാണോ ചെയ്യേണ്ടത്, അതോ കുട്ടികൾക്ക് മാമോദീസ കൊടുക്കുകയാണോ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഉപദേശം പുതിയ നിയമത്തിൽ ലേഖനങ്ങളിലില്ല. വേദപുസ്തകം റോമാലേഖനത്തിൽ പറയുന്നുണ്ട് സ്നാനത്താൽ നിങ്ങൾ അവനോട് കൂടെ കുഴിച്ചിടപ്പെട്ടു, അതൊക്കെയേ പറയുന്നുള്ളൂ. പക്ഷേ സ്നാനം എങ്ങനെയായിരിക്കണം, ആരാണ് സ്നാനം കൊടുക്കേണ്ടതെന്നൊരു ഉപദേശമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. അപ്പോൾ ഉപദേശമല്ല, അതൊരു ഉപദേശമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. സ്നാനം ഒരു ഉപദേശമായിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് ഞാനീ പറഞ്ഞത്. എന്നോട് സ്നാനപ്പെടണം എന്നല്ല ഞാൻ പറഞ്ഞില്ല. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഒരു ശകലം വാക്യം കേട്ടിട്ട് ആൾ പറയും, കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് എഴുതി, ഇവന് പഠിച്ച് പഠിച്ച് ഇവന് തലയ്ക്ക് വെളിവില്ലാതായി പോയി എന്ന് പറഞ്ഞു. ബൈബിള് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇവന് തലയ്ക്ക് വെളിവില്ലാതായി പോയി. എനിക്ക് വെളിവില്ലാത്ത കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ കൃത്യമായി പഠിച്ചിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. സ്നാനം എങ്ങനെ കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, എന്തിനു കൊടുക്കണം എന്നൊരു ഉപദേശം ലേഖനങ്ങളില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. സ്നാനം ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്കുകളെ കഴുകി കളയുന്നതായിട്ടല്ല, ദൈവത്തോടുള്ള നല്ല മനസ്സാക്ഷിക്കുള്ള അപേക്ഷ എത്രയെന്ന് പറയുന്നുണ്ട്. പക്ഷേ എത്ര വയസ്സുള്ളവനെ സ്നാനപ്പെടുത്തണമെന്ന് ബൈബിളിലുണ്ടോ? അല്ലെങ്കിൽ ഒരാൾ പറയും എനിക്ക് 14 വയസ്സായപ്പോൾ ഒരാളെ സ്നാനപ്പെടുത്തണം, അങ്ങനെ ഉണ്ടോ? 20 വയസ്സുണ്ടോ? 25 വയസ്സുണ്ടോ? കുട്ടികളെ സ്നാനപ്പെടുത്തണമെന്നുണ്ടോ? ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒരിക്കലും ഒരു ഡോക്ട്രിനായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല, ഉപദേശ സത്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് അപ്പോസ്തലന്മാരുടെ ജീവചരിത്രങ്ങളാണ് അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം, ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം യേശു ചെയ്ത അല്ല അപ്പോസ്തലന്മാർ ചെയ്ത പ്രവൃത്തികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനെ ഒരിക്കലും ഉപദേശമായിട്ട് സ്ഥാപിക്കാൻ പറ്റത്തില്ല എന്നാണ് ഞാനീ പറഞ്ഞു വന്നത്. അപ്പോഴാണ് ഞാനീ പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ നാമം എന്ന് അവിടെ എഴുതിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇത് പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് യഹൂദന്മാരാൽ ഉൾപ്പെട്ടു നിൽക്കുന്ന ഒരു സമൂഹത്തിന് എഴുതിയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അവിടെ രണ്ടാം അധ്യായത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് യേശുവിനെ അവർ തള്ളിക്കളഞ്ഞു. മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് തെയോബിലോസ് എന്ന വ്യക്തിക്ക് എഴുതുമ്പോൾ അവിടെ അവ ഈ ഇവിടെ ലൂക്കോസ് എഴുതുമ്പോൾ ഉദ്ദേശിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു കൽപ്പിച്ച നാമത്തിൽ, അല്ലെങ്കിൽ യേശു കൽപ്പിച്ച രീതിയിൽ, അല്ല എങ്കിൽ യേശു കൽപ്പിച്ച അതേ അധികാരത്തിൽ എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയും, അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് ആശയങ്ങൾ വരും, കുഴപ്പം വരും. അപ്പോൾ നിങ്ങൾ പറയുകയാണ് യേശുവിൻ്റെ നാമത്തിലുള്ള സ്നാനമാണ് ശരിയെന്ന് പറഞ്ഞാൽ യേശു കൽപ്പിച്ച കൽപ്പന അപ്പോസ്തലന്മാർ അംഗീകരിച്ചില്ല എന്ന് വരും. കണ്ടോ, ഇതാണ് ഇവിടെ ഈ മിസ്റ്റേക്ക് വരുന്നത്.
യേശു കൽപ്പിച്ച കൽപ്പന അപ്പോസ്തലന്മാർ പത്രോസ് തന്നെ അംഗീകരിച്ചില്ല എന്ന് മറ്റുള്ളവർ പറയും. മനസ്സിലായോ? ഊഹിച്ചെടുത്ത കാര്യമൊന്നും അവിടെ പറയാൻ പറ്റിയല്ല. ഊഹിച്ചെടുത്തു എന്നൊക്കെ പറയുന്നത് ഇവർ ചുമ്മാ ഒരു വളഞ്ഞ വഴിയൊക്കെ. ഞാൻ കൃത്യമായ കാര്യമാണ് പറയുന്നത്, സ്പഷ്ടമായിട്ടാണ് പറയുന്നത്. അതായത് യേശു കൽപ്പിച്ച പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള സ്നാനം അപ്പോസ്തലനായ പത്രോസ് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അത് യേശുവിനെ തിരസ്കരിച്ചതിന് തുല്യമാകും. എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ പോലും യേശു പറഞ്ഞ വാക്ക് അംഗീകരിച്ചില്ല എന്ന് വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആഗോളതലത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ക്രിസ്ത്യാനിത്വത്തിന് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവിടെ കിടക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അതല്ല അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. ഇതൊരു ചരിത്ര പുസ്തകമായതുകൊണ്ടും പിൽക്കാലത്ത് ഇത് എഴുതപ്പെട്ടതായതുകൊണ്ടും പിന്നീട് നമ്മൾ ഇത് ഈ തെയോഫിലോസ് എന്ന വ്യക്തിക്ക് എഴുതുന്നതായതുകൊണ്ടും അത് ആഗോള ലോകത്തിന് മുഴുവൻ എഴുതുന്നതല്ല, ഇത് ആ വ്യക്തിക്ക് എഴുതുന്നതായതുകൊണ്ട്. അപ്പോൾ ചോദിക്കും, വ്യക്തിക്ക് എഴുതിയതായതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അത് പഠിക്കുന്നത് ചോദിച്ചാൽ, അതൊരു ചരിത്ര പുസ്തകമാണ്. അപ്പോസ്തലന്മാരുടെ ചരിത്രമാണ് എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ടൊരു ഉപദേശം സ്ഥാപിക്കാൻ പറ്റിയാലെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ചരിത്ര പുസ്തകം കൊണ്ട് ഒരു ഉപദേശം സ്ഥാപിക്കാൻ സാധ്യമല്ല, അത് ലേഖനങ്ങളിലാണ് ഉപദേശങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയോട് ഇപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും കാര്യം പറയുന്നതിനേക്കാൾ ഉപരി അവിടെ യേശുവിൻ്റെ നാമം എന്ന് പറയുന്നതാണ് അതിൻ്റെ അത് അവിടെ പ്രാധാന്യം കൽപ്പിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അല്ലാതെ ഈ അപ്പോസ്തലന്മാർ പിതാവിൻ്റെയും പുത്രനെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തെ സ്നാനം കഴിപ്പിച്ചില്ല എന്ന് പറയുന്നത് തെറ്റായ നടപടിയാണ്. അതിന് നമ്മൾ ചരിത്രരേഖകളിലേക്ക് കടന്നു പോയാൽ അവിടെ രേഖപ്പെടുത്തുന്ന ഡിഡാക്കെ, അതായത് 12 അപ്പോസ്തലന്മാരുടെ ചരിത്രങ്ങൾ വളരെ വ്യക്തമായി 50 മുതൽ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ്. അതിനെ രണ്ടാമതൊരു സുവിശേഷം എന്നാണ് പറയപ്പെടുന്ന ചരിത്രം പറയുന്നത്. മറ്റൊരു സുവിശേഷം, അതായത് ഒരു സുവിശേഷത്തെ പോലെ തന്നെ മത്തായി മർക്കോസ് ലൂക്കോസ് യോഹന്നാൻ്റെ സുവിശേഷത്തെ പോലെ തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന മറ്റൊരു ഒരു ഗ്രന്ഥമായിട്ടാണ് അതിനെ കണ്ടിട്ടുള്ളത്. എന്നാൽ അത് അപ്പോസ്തലന്മാരല്ല എഴുതിയതെന്നും അപ്പോസ്തലന്മാരുടെ കൂടെ നടന്നവരല്ല എഴുതിയതെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ് അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താതെ വന്നത്. അല്ലെങ്കിൽ പുതിയ നിയമ പുസ്തകത്തിൽ ഡിഡാക്കെ എന്ന് പറയുന്ന പുസ്തകം ഒരുപക്ഷെ രേഖപ്പെടുത്തിയനായിരുന്നു. അതാണ് സംഭവം. അതിൻ്റെ അകത്ത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അപ്പോസ്തലന്മാർ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് സ്നാനപ്പെടുത്തിയിരുന്നത് എന്ന് കൃത്യമായി തന്നെ ചരിത്രരേഖകളുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ചരിത്രരേഖകൾ വെച്ചും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പത്രോസ് തലകീഴായി ക്രൂശിക്കപ്പെട്ടു എന്ന് പറയുന്നത് ചരിത്രത്തിൽ നിന്നാണ്, വേദപുസ്തകത്തിലില്ല. പൗലോസ് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതും വാളാൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ചരിത്രരേഖകളിലാണ്, അല്ലാതെ ബൈബിളിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചരിത്രരേഖകളിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. അപ്പോൾ ഞാനിത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഒന്ന്, യേശു കൽപ്പിച്ച കൽപ്പന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള കൽപ്പനയാണ്. അത് അനുസരിക്കാത്ത ഒരൊറ്റ വ്യക്തിയും ക്രിസ്തീയ സ്നാനം അംഗീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അവർ സ്വർഗത്തിൽ പോവുക സ്വർഗത്തിൽ പോവില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവർ പറയുന്നത് തൃത്വനാമക്കാരും സ്വർഗത്തിൽ പോവുകയല്ല, ഞങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് പറയുന്നവർ. അത് അവരുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങൾ. സ്വർഗത്തിൽ പോവുകയോ പോകാതിരിക്കുക എന്നുള്ളത് എൻ്റെയോ നിങ്ങളുടെയോ കയ്യിലിരിക്കുന്ന കാര്യമല്ല എന്ന് ഞാൻ കൃത്യമായി നിങ്ങളോട് പറയാം. എൻ്റെ അഭിപ്രായത്തിൽ കത്തോലിക്ക സഭ മുതൽ പെന്തിക്കോസ് സഭ വരെയുള്ളവരിൽ നിന്നും ആളുകൾ സ്വർഗരാജ്യത്തിൽ പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണ്? ദൈവം അവൻ്റെ പ്രവൃത്തിയെ തൂക്കി നോക്കും, കണ്ടോ? അതുകൊണ്ടാണ് വേദവസം നമ്മെ പഠിപ്പിക്കുന്നത്. എന്താണ് പഠിപ്പിക്കുന്നത്? രണ്ടുപേര് പ്രാർത്ഥനയ്ക്ക് പോയി, ഒരാൾ അവിടെ ചെന്നിട്ട് പറഞ്ഞു, അയ്യോ ദൈവമേ, ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്, ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അടുത്തവൻ പറഞ്ഞു, ദൈവമേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞപ്പോൾ അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ പറയാൻ പറ്റും കത്തോലിക്ക സഭയിലുള്ളവൻ സ്വർഗരാജ്യത്തിൽ പോവുകയല്ലെന്ന്? അപ്പോൾ പറയും കത്തോലിക്ക സഭയിൽ വിഗ്രഹാരാധനയില്ലേ? കത്തോലിക്ക സഭയിൽ വിഗ്രഹാരാധന ഇല്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നോട് എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിഗ്രഹത്തെയോ മറിയനെ കന്യാമറിയമനെ പുണ്യവാളന്മാരെ അല്ലെങ്കിൽ അതുപോലുള്ളവരൊന്നും ഞങ്ങൾ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പൂജിക്കാനൊന്നും പോകുന്നില്ല, ഞങ്ങളാകപ്പാടെ പ്രാർത്ഥിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനോട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് എത്രയോ കത്തോലിക്കരുണ്ട്. മനസ്സിലായോ? അതാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ എത്രയോ ഓർത്തഡോക്സുകാരുണ്ട്, യാക്കോക്കാരുണ്ട്, മാർത്തോമക്കാരുണ്ട്. അപ്പം നമുക്കിതൊന്നും പറയാൻ പറ്റിയില്ല സാജു തോമസിനോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്നാ ഇന്നവൻ സ്വർഗത്തിൽ പോകും, ഇന്നവൻ സ്വർഗത്തിൽ പോകുകയല്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇത് അല്പന്മാർ, അതായത് അല്പന്മാരെന്ന് പറഞ്ഞാൽ അരിഷ്ടന്മാരും അല്പന്മാരും അല്പ മുറിവൈദ്യന്മാരും
ഇത് ഇങ്ങനെയുള്ള ആളുകളാണ് ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതൊന്നും കേട്ട് നിങ്ങൾ ആരും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് അത് ഇതാണ് ഈ സ്നാനം ആരുടെ നാമത്തിൽ എന്നുള്ള വിഷയം ഇവിടെ വരുന്നത്. പിന്നെ അതുമാത്രമല്ല, അടുത്ത കാര്യം ഇവിടെ പറയാം. അപ്പോസ്തല പ്രവൃത്തിയിലെ എല്ലാ സ്നാനപ്പെടുത്തിയ സ്നാനങ്ങളിലും യേശുവിൻ്റെ നാമമോ യേശുക്രിസ്തുവിൻ്റെ നാമമോ ഉപയോഗിച്ചിട്ടില്ല. പ്രധാനമായിട്ട് ഷണ്ണനെ സ്നാനപ്പെടുത്തുമ്പോൾ അവിടെ ഒരു നാമവും പറയുന്നില്ല. കൊരിന്തിലുള്ള ഒരു സ്നാനം ഏറ്റവും എന്ന് പറയുമ്പോൾ അവിടെ ഒരു നാമവും പറയുന്നില്ല. അവിടെ ഒരു ഇത് ഇത് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്നാനം കഴിപ്പിക്കാനല്ല സുവിശേഷം അറിയിപ്പാനത്രേ ദൈവം എന്നെ വിളിച്ചത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന ആശയം ഇത്രയേ ഉള്ളൂ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്ന് യേശു പറഞ്ഞത് അതങ്ങ് അനുസരിച്ചാൽ മതി. അപ്പോസ്തലന്മാർ ചെയ്തോ ചെയ്തില്ലയോ, ഇനിയിപ്പോൾ നിങ്ങൾ പറയാം അപ്പോസ്തലന്മാർ അങ്ങനെ ചെയ്തത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അപ്പോസ്തലന്മാർ ചെയ്തതോ ചെയ്തില്ലയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. യേശു പറഞ്ഞത് നീ അനുസരിച്ചോ എന്നുള്ളതാണ് വിഷയം. അത്രേ മനസ്സിലാക്കിയാൽ മതി. ഇനി കൂടുതൽ വളഞ്ഞൊന്നും ചിന്തിക്കേണ്ട, ഒറ്റ ചിന്ത ചിന്തിച്ചാൽ അപ്പോസ്തലന്മാർ അനുസരിക്കുമോ അനുസരിക്കാതിരിക്കുമോ അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. യേശു എന്തു പറഞ്ഞു? യേശു പറഞ്ഞു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തെ സ്നാനപ്പെടുത്താൻ പറഞ്ഞു. അത് ഞാൻ അംഗീകരിക്കുന്നു, അത് ഞാൻ അംഗീകരിച്ച്. യേശു പറഞ്ഞത് അംഗീകരിക്കാത്തവൻ, യേശു പറഞ്ഞത് അനുസരിക്കാത്തവൻ പിന്നെ യേശുവിൻ്റെ കൂടെ ജീവിക്കുമോ? ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാണ് ഇതിൻ്റെ മണ്ടത്തരം എന്ന് പറയുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടു എന്ന് പറയുന്നവരെല്ലാവരും എത്രയും പെട്ടെന്ന് പോയി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടില്ലെങ്കിൽ യേശു കൽപ്പിച്ച കൽപ്പന നിങ്ങൾ അംഗീകരിച്ചില്ല എന്ന് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും പാസ്റ്റർമാരെ വിളിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള സ്നാനമേൽക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇനി അടുത്തത്, ഈ പുതിയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ സ്നാനവും മുങ്ങിയാണ് സ്നാനപ്പെട്ടത് എന്ന് തെളിയിക്കാൻ എവിടെയെങ്കിലും രേഖയുണ്ടോ? പറ കുടുംബങ്ങൾ സ്നാനപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്ര കുടുംബങ്ങൾ സ്നാനപ്പെട്ടു! അപ്പോൾ അതിൻ്റെ അകത്തൊരു ന്യായമായ ഒരു ചോദ്യമാണ്, കുടുംബത്തിൽ കുഞ്ഞുങ്ങളില്ലേ? ചോദ്യമാണ്. ഇനി ഈ കുടുംബങ്ങളെല്ലാം സ്നാനപ്പെടുത്തിയിട്ട് മുക്കിയാണോ സ്നാനപ്പെടുത്തിയത്? ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലനായ പത്രോസ് സ്നാനപ്പെടുത്തി 3000 പേരെ സ്നാനപ്പെടുത്തി. പത്രോസ് തന്നെ ആയിരിക്കുകയല്ല, മറ്റ് ശിഷ്യന്മാരും കൂടെ കൂടിയായിരിക്കും. ഈ 3000 പേരെ വെള്ളത്തിലിറക്കി മുക്കിയാണ് സ്നാനപ്പെടുത്തിയത് എന്ന് എവിടെയെങ്കിലും ഒരു രേഖയുണ്ടോ? പറ. ഞാനിത് പറയുമ്പോൾ പറയും, നിങ്ങൾ എന്താണ് ഇങ്ങനെ, ഞാനിതൊരു വസ്തുതയാണ് പറഞ്ഞത്, മനസ്സിലായോ? നമുക്ക് ഈ ഈ ബൈബിൾ എന്ത് പറയുന്ന അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ മറ്റു കാര്യമില്ല. ശിശുക്കളെ സ്നാനപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുടുംബത്തിലുള്ളവരെ സ്നാനപ്പെടുത്തുന്നു. കുടുംബത്തിൽ ശിശുക്കളില്ലേ? നിങ്ങളുടെ ഏതെങ്കിലും കുടുംബത്തിൽ ശിശുക്കൾ ഇല്ലാത്ത കുടുംബങ്ങളുണ്ടോ എന്ന് പറയും, ചോദിക്കും. പക്ഷേ ഇതെല്ലാം നമ്മൾ താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ ഒരാളെ മുക്കിയാണ് സ്നാനപ്പെടുത്തിയത് എന്ന് എങ്ങനെ തെളിയിക്കാൻ സാധിക്കും? പറ. അപ്പോൾ പറയും, ഷണ്ണനെ കണ്ടു, ഷണ്ണൻ പറഞ്ഞു അവിടെ ധാരാളം വെള്ളമുണ്ട് എന്ന് പറഞ്ഞു. മരുഭൂമിയിൽ എങ്ങനെയാണ് ധാരാളം വെള്ളം? അവർ ഇരുവരും വെള്ളത്തിലിറങ്ങി, ഞാനിപ്പോൾ തോട് കടന്നാ വന്നേന്ന് പറഞ്ഞ് ഞാൻ വെള്ളത്തിലൂടെ മുങ്ങിയാ വന്നേന്നാണോ അതിൻ്റെ അർത്ഥം? പറ. ഒരുത്തൻ പറയാം, ഞങ്ങളൊക്കെ ഇടുക്കിയിൽ മലമടക്കിൽ കിടന്ന് വളർന്ന ആളുകളാണ്. പണ്ട് ഞാൻ കഴിഞ്ഞ അവൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇടുക്കിയിൽ ഇന്ന സ്ഥലത്ത് താമസിച്ചെന്ന് പറഞ്ഞപ്പോൾ ഒരുത്തൻ എൻ്റെ ചരിത്രം അന്വേഷിക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ സാജു തോമസ് മാമലക്കണ്ടത്ത് അവിടെ എന്തായിരുന്നു, ആരായിരുന്നു? ഞാനവിടെ കൂലിപ്പണിയൊക്കെ എടുത്ത് നടന്ന ആളാണ്. അപ്പം അത് അന്വേഷിച്ച് നടക്കുകയാണ്. കുറേ അമ്മമാർക്ക് ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് പറയാൻ വന്നത്, അപ്പം ഞാൻ പറഞ്ഞത്, അന്ന് ഞങ്ങൾ പറഞ്ഞ് ഞാൻ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ തോട് കടന്നാ വന്നേ, വെള്ളത്തിൽ കൂടെ ഇറങ്ങിയാ വന്നേന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളത്തിൽ മുങ്ങിയാ വന്നേന്നാണോ എൻ്റെ അർത്ഥം? പറ. ഇത് നമ്മൾ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ സ്നാനം മുങ്ങിയല്ല എന്നല്ല പറയാൻ വന്നത്. ഇത് ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ് അവിടെ ധാരാളം വെള്ളമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ മുങ്ങിയാണ് വന്നത് എന്നാണോ അതിൻ്റെ അർത്ഥം? ഒരു കുടുംബത്തിലുള്ള എല്ലാവരും സ്നാനപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൽ കുട്ടികളില്ലേ എന്നല്ലേ ചോദ്യം? ഇനി അടുത്ത്, സ്നാനപ്പെട്ടാലേ ഒരു വ്യക്തി സ്വർഗരാജ്യത്തിൽ പോവുകയുള്ളെങ്കിൽ അവനെ ചെറുപ്പത്തിൽ തന്നെ സ്നാനപ്പെടുത്തുന്നതല്ലേ അതിൻ്റെ ശരി? പെന്തിക്കോസ്തുകാരുടെ വിശ്വാസം അനുസരിച്ച് സ്നാനപ്പെട്ടാലേ ഒരു വ്യക്തി സ്വർഗരാജ്യത്തിൽ പോകുകയുള്ളൂ എന്നാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അവനെ ശിശുവായിരിക്കുമ്പോൾ തന്നെ പിടിച്ച് സ്നാനപ്പെടുത്തണ്ടേ? അതാണ് ചോദ്യം. എന്നാൽ ഇത് കൃത്യമായിട്ട് പറയാം. അതായത്, സ്നാനപ്പെടുവാൻ ഒരു വ്യക്തിക്ക് വേണ്ട ഒരു യോഗ്യത എന്ന് പറയുന്നത്
അവന് കർത്താവായ യേശു ക്രിസ്തുവിനെ ഞാൻ എൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് പരസ്യമായി അവൻ ഏറ്റു പറയണം. അങ്ങനെ ഏറ്റു പറയുന്നവനാണ് അതിനെയാണ് സ്നാനപ്പെടുത്തേണ്ടത്. അതെന്തിനാണ്? ഇത് സ്നാനപ്പെടുന്ന സ്വർഗത്തിൽ പോകാനല്ല. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങളിത് മനസ്സിലാക്കണം. സ്നാനപ്പെടുന്നപ്പെടാൻ സ്വർഗത്തിൽ പോകാനാണ് സ്നാനപ്പെടുത്തുന്നതെങ്കിൽ അവനെ ശിശുവായിരിപ്പം തന്നെ സ്നാനപ്പെടുത്തണം. കാരണം ശിശുവായവൻ പിന്നെ മരിച്ചുപോയാൽ അവൻ എവിടെ പോകും? അപ്പോൾ പറയുമോ, ശിശുക്കൾ മരിച്ചുപോയാൽ കുഴപ്പമില്ല, അവർ നേരെ സ്വർഗത്തിൽ പോകും. എത്ര വയസ്സ് വരെ ഒരാളെ ശിശുവായിട്ട് പരിഗണിക്കാം? ഒരു 12 വയസ്സ് വരെ പരിഗണിക്കാം അല്ലേ, അല്ലെങ്കിൽ 14 വയസ്സ് വരെ. 14 വയസ്സാകുമ്പം ആൺകുട്ടികളൊക്കെ പുരുഷനാകും, പെൺകുട്ടികളൊക്കെ സ്ത്രീകളായി, അവരുടെ ശരീരത്തിന് അതിൻ്റെതുള്ള വ്യത്യാസങ്ങൾ വരും. 14 വയസ്സ് കഴിഞ്ഞ് സ്നാനപ്പെടാത്ത ഒരുത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? 16 വയസ്സ് കഴിഞ്ഞ് സ്നാനപ്പെടാത്ത ഒരുത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ സ്നാനപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയുള്ള ഒരു വഴിയല്ല. മനസ്സിലായോ? സ്നാനപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരുവൻ പരസ്യമായിട്ട് ഞാൻ എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചിരിക്കുന്നു, അവൻ എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഈ ഭൂമിയിൽ വന്നു, എനിക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു, എനിക്ക് വേണ്ടി ഇനി മടങ്ങി വരും, എൻ്റെ പാപങ്ങളെയെല്ലാം അവൻ കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി യാഗമായി തീർന്നു എന്ന് യേശു ദൈവപുത്രനെന്ന് സമ്പൂർണമായി വിശ്വസിച്ച് വായികൊണ്ട് ഏറ്റുപറയുന്ന ഒരുവനെയാണ് സ്നാനപ്പെടുത്തേണ്ടത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ പറയാനുള്ള പറയാൻ പറ്റുമോ? കുഞ്ഞുങ്ങൾക്ക് പകരം വേറെ വല്ലവരും പറഞ്ഞാൽ മതിയോ? ഞാൻ കഴിക്കുന്ന ഭക്ഷണം എൻ്റെ വായിലേക്കല്ലേ പോകുന്നത്? ഞാൻ കഴിക്കുന്ന ഭക്ഷണം എൻ്റെ കൊച്ചിൻ്റെ വായിലോട്ട് പോകുമോ? ഞാൻ തന്നെയല്ലേ ഈ ഭൂമിയിലേക്ക് വന്നത്? അല്ലാതെ എൻ്റെ കൂടെ വേറെ ആരെങ്കിലും വന്നായിരുന്നോ? ഞാനിവിടുന്ന് മരണപ്പെട്ട് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ പോകുന്നത്? എൻ്റെ ഭാര്യയും എൻ്റെ പിള്ളേരും എൻ്റെ കൂടെ വരുന്നുണ്ടോ? അപ്പം മറ്റൊരുത്തൻ എനിക്ക് വേണ്ടി ജാമ്യമേറ്റാൽ? അങ്ങനെ ഒരു തിയറി വേദവസം പഠിപ്പിക്കുന്നില്ല. ഞാൻ എന്ന വ്യക്തി സമ്പൂർണ്ണമായിട്ട് എന്ത് ചെയ്യണം? യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കുന്നവൻ ചർച്ചിൽ ചെന്ന് പാസ്റ്ററോടോ അല്ലെ അച്ഛനോടോ പറയണം, എനിക്ക് സ്നാനപ്പെടണം. അപ്പോൾ എന്തിനാണ്? ഞാൻ പരസ്യമായിട്ട് യേശുവിനെ സാക്ഷീകരിക്കുകയാണ്. അതിന് പ്രകൃതി സാക്ഷി, ജലം സാക്ഷി, ഭൂമി സാക്ഷി, ചുറ്റു നിൽക്കുന്ന വിശ്വാസികൾ സാക്ഷി, പാസ്റ്റർമാർ സാക്ഷി. ഒളിച്ചും പാത്തും പോയി സ്നാനപ്പെടുന്നവന് എന്നെക്കുറിച്ച് എന്താ പറയാൻ നിങ്ങൾക്ക് പറയാനുള്ളത്? ആരെങ്കിലുമൊക്കെ സാക്ഷികളൊക്കെ വേണ്ടേ? ചങ്കൂറ്റ പള്ളി പരസ്യമായിട്ട് സ്നാനപ്പെടണം. അല്ല, ഒളിച്ചും പാത്തും പോയി എവിടെയെങ്കിലും പോയി തോട്ടിൽ പോയി മുങ്ങിയിട്ട് വന്നിട്ട് ഈ ഓർത്തഡോക്സ് സഭയിലും യാക്കോവ സഭയിലും ഒക്കെ ചില അച്ഛന്മാരൊക്കെ പുറത്ത് പോയിട്ട് സ്നാനപ്പെട്ടിട്ട് വന്നിട്ട് മുങ്ങിയിട്ട് അവിടെ തന്നെ നിപ്പുണ്ടെന്ന് ചില ആളുകൾ ആരോപണമായിട്ട് പറയുന്നുണ്ട്. നേരാണെന്നറിയത്തില്ല. ചില ബിഷപ്പുമാർ വരെ മുഴുവൻ സ്നാനമേറ്റവരാണ്, എന്നിട്ട് അവർ ശിശുസ്നാനമാണ് കൊടുക്കുന്നത്. ചങ്കൂറ്റ കൊണ്ടേ തൻ്റെയുടെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങി നിന്ന് വിളി നിന്ന് പരസ്യമായിട്ട് പോയി സ്നാനപ്പെടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ സ്നാനപ്പെടാൻ പോകുമ്പോൾ ഞങ്ങളെയൊക്കെ സ്നാനപ്പെടുന്ന തോട്ടിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നറിയോ? ചെണ്ടയൊക്കെ അടിച്ച് ഞങ്ങൾ പോയി നല്ല വീരന്മാരെ പോലെ, യുദ്ധവീരന്മാരെ പോലെ തോട്ടിൽ പോയി ഇറങ്ങി അങ്ങ് നിൽക്കും. എന്നിട്ട് ആ ലോകം മുഴുവൻ കേൾക്കത്തക്ക വിധത്തിൽ പാസ്റ്റർ ഒച്ചത്തിൽ ചോദിക്കും, സ്വർഗത്തിൻ്റെ മഹിമോനതകൾ വിട്ടിറങ്ങി ഭൂമിയിലേക്ക് വന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ നിൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ ചില ഉപദേശിമാർ ഇച്ചിരി മൽപ്പിടുത്തക്കാരുണ്ട്, പറയും ഉറക്കെ പറയണമെന്ന് പറയും. ഉറക്കെ പറയണം, ഞാൻ യേശു ക്രിസ്തുവിനെ എൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിരിക്കുന്നു, ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞ് സ്നാനപ്പെടണം. ഈ ഒളിച്ചും പാത്തും പോയി എന്തിനാണ് സ്നാനപ്പെടുന്നത്? ഇത് ഒളിച്ചും പാത്തും പോയി സ്നാനപ്പെടരുത്, പിന്നെ അവിടെ ഒന്ന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് ഞാൻ ഈ പറഞ്ഞു വന്ന ആശയം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സ്നാനം ഒരിക്കലും സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ല, പരസ്യമായ ഒരു സാക്ഷ്യം മാത്രമേ ഉള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? ഇതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പോൾ സ്നാനപ്പെടാത്തവരൊക്കെ എത്രയും പെട്ടെന്ന് സ്നാനപ്പെട്ടോണം എന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്ന ആശയം. ഇനി അടുത്തത്, ശിശുക്കൾ സ്നാനപ്പെടുത്തിപ്പെട്ടിട്ടുണ്ടോ? വേദപുസ്തകത്തിൽ ഒരിടത്തും ഒരു ശിശുവിനെ സ്നാനപ്പെടുത്തിയായിട്ട് ഒരു തെളിവുമില്ല. കാരണം കുടുംബത്തിലുള്ളവർ സ്നാനപ്പെട്ടു എന്ന് പറയുന്നു മാത്രമേ ഉള്ളൂ, ശിശുക്കളെ സ്നാനപ്പെടുത്തിയതായിട്ട് യാതൊരു വിധമായ തെളിവുമില്ല. അപ്പോൾ ചോദിക്കും, ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ആദ്യം ചോദിച്ചു, മുങ്ങിയാണോ സ്നാനപ്പെടേണ്ടത് എന്ന് ചോദിച്ചാൽ, വേദപുസ്തകത്തിൽ മുങ്ങിയാണ് സ്നാനപ്പെടേണ്ടതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഒരു വാക്യമെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഞാൻ ഒരാളെ മുക്കിയാണ് സ്നാനപ്പെടുത്തേണ്ടതെന്ന്?
അവർ രണ്ടുപേരും വെള്ളത്തിലിറങ്ങി, വെള്ളത്തിൽ നിന്ന് കയറി എന്ന് പറഞ്ഞാൽ മുങ്ങി എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ഈ മുങ്ങി എന്ന് പറയുന്നത്? മുങ്ങിയാണ് സ്നാനപ്പെടേണ്ടത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വേദവസം പറയാം, സ്നാനത്താൽ നിങ്ങൾ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. മനസ്സിലായോ? കുഴിച്ചിടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ പഠിക്കുമ്പോൾ ഒരു വ്യക്തി സ്നാനപ്പെടുമ്പോൾ അതൊരു ഒരു ഒരു മറ്റുള്ളവരൊക്കെ ഒരു സാക്ഷ്യമായിട്ടാണ്. സ്നാനപ്പെടുമ്പോൾ ഒരു വ്യക്തിയെ വെള്ളത്തിലേക്ക് മുക്കുന്നത് അവനെ കുഴിച്ചിടുന്നതിന് തുല്യമായിട്ടാണ് നമുക്ക് വേദവസ്തു നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സ്നാനത്തോടുകൂടി നിങ്ങൾ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. കണ്ടോ, ഉണരുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മളൊരു പുതിയ സൃഷ്ടിയെപ്പോലെ ഉണരുന്നു. ഇതാണ്, ഇതൊരു സിമ്പലാണ്, ഒരാശയമാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സ്നാനം മുങ്ങിയായിരിക്കണമെന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഇരുത്തി മുക്കുന്നത് സ്നാനം ഇരുത്തി മുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. സ്നാനം എപ്പോഴും എന്ത് ചെയ്യണം? ഇങ്ങനെ പിടിച്ചിട്ട്, മൂക്കെ പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മലത്തി മുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണ്? ഇരുത്തി മുക്കുന്നത് സ്നാനം എങ്ങനെ അങ്ങനെയിരിക്കും? അതായത് ഇങ്ങനെ ഇവൻ ഈ വെള്ളത്തിലേക്ക് മുങ്ങിക്കഴിഞ്ഞ് അവൻ ഉണരുന്നു വരുമ്പോൾ അവൻ കാണുന്നൊരു മേൽവേഷമായിരിക്കണം കാണേണ്ടത്. കണ്ടോ, സ്വർഗത്തിലെ, അതായത് നമ്മുടെ ഒരു കാഴ്ചപ്പെടുന്നൊരു സ്വർഗം എന്ന് പറഞ്ഞാൽ മേളിലാണല്ലോ, സ്വർഗം കാണണം. അതാണ് ഞാനീ പറഞ്ഞു വന്ന ആശയം. അതായത് ഇരുത്തി സ്നാനം മുക്കുന്നത് ശരിയല്ല. സ്നാനം മുക്കി വേണം സ്നാനപ്പെടുത്താൻ, ഞാൻ എന്നൊരു ആശയം ഞാൻ പറഞ്ഞു. ഏത് പ്രായത്തിലുള്ളവരെ സ്നാനപ്പെടുത്തണം അത് ഞാൻ പറഞ്ഞു. തിരിച്ചറിവായ പ്രായമുള്ളവനെ സ്നാനപ്പെടുത്തണം. ഇനി അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അവൻ സ്നാനപ്പെട്ട് കയറി വരുമ്പോൾ, അവൻ മുങ്ങിയിട്ട് പൊങ്ങി വരുമ്പോൾ അവൻ സ്വർഗം കാണണം. അല്ലാതെ ഇരുത്തി മുക്കരുതെന്നായി പറഞ്ഞ് അവനെ മലത്തി മുക്കണം. അപ്പം ചോദിക്കും, മൂക്കി വെള്ളം കയറുകയല്ലേ? മൂക്കി വെള്ളം കയറാത്ത രീതിയിൽ മൂക്ക് ഞെക്കിപ്പിടിക്കണമെന്ന് ഞാനീ പറഞ്ഞ്. മൂക്ക് ഞെക്കിപ്പിടിച്ചിട്ട്, ഞങ്ങളൊക്കെ അങ്ങനെ സ്നാനപ്പെട്ടവരാണ്, അതുകൊണ്ടാണ് ഈ പറഞ്ഞു വരുന്നത്. മൂക്ക് ഞെക്കിപ്പിടിച്ചിട്ട് അവനെ മലത്തി മുക്കണം, അവനെ പൊങ്ങി വരുമ്പോൾ അവൻ സ്വർഗം കാണണം. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞു വന്നത്. അത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരെ ഇത് ചെയ്യാവുള്ളൂ. ഇല്ലാത്തവർ ചെയ്ത് കഴിഞ്ഞാൽ മൂക്കി വെള്ളം കയറിയിട്ട് ഇവൻ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ സമാധാനം പറയേണ്ടതായിട്ടതായിരം വരും. അതുകൊണ്ട് ബക്കറ്റ് കൊണ്ട് തലേ കോരി വെള്ളം ഒഴിക്കുന്നതോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടാങ്കി കൊണ്ടുപോയിട്ട് ഇരുത്തി മുക്കുന്നതോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാളയ്ക്കകത്തോ അല്ലെങ്കിൽ ടാർപ്പാളയ്ക്കകത്തോ കൊണ്ടുപോയി മുക്കുന്നതൊന്നും ഇതൊരു സ്നാനമായിട്ടൊന്നും പരിഗണിക്കാൻ പറ്റിയില്ല. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെ തർക്കിക്കാനും ഞാനില്ല. എന്നെ ഒരാൾ എന്നോട് ഒരാൾ പറയും എന്നെ ഒന്ന് സ്നാനപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ കൊണ്ടുപോയി തോട്ടി കൊണ്ടുപോയി, അല്ലെങ്കിൽ അതുപോലെയുള്ള നല്ല കുളത്തിൽ, ഇപ്പോൾ തോടില്ലാത്ത നല്ല കുളമാണെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് അവനെ അവിടെ ഇറക്കി നിർത്തി അവനെ കൊണ്ട് ഒച്ചത്തിൽ പറയിപ്പിക്കും അവൻ്റെ വിശ്വാസം. എന്നിട്ട് അവൻ്റെ മൂക്ക് ഞെക്കി പിടിച്ചിട്ട് അവനെ മലത്തി വെള്ളത്തി മുക്കിയിട്ട് പൊക്കിയെടുക്കും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നെ ആരെങ്കിലും സ്നാനപ്പെടുത്താൻ വിളിച്ചാൽ ഇതാണ് ഞാൻ പറഞ്ഞത്. കേട്ടോ, ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതാണ് ഈ സ്നാനം എന്ന് പറയുന്ന ഒരു ആശയം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സ്നാനം എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകാൻ ഒരു ഉപാധിയല്ല, അത് പരസ്യമായ ഒരു സാക്ഷീകരണം മാത്രമേ ഉള്ളൂ. ഇനി ആരുടെ നാമത്തിലാണ് സ്നാനം? പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് സ്നാനം. ഇനി ഒരുത്തൻ പറയുക, യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുന്നവ മാത്രം സ്വർഗത്തിൽ പോകുമെന്ന് ഒരുത്തൻ പറഞ്ഞാൽ അവനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, യേശു പിന്നെ എന്തിനാണ് ഇത് കൽപ്പിച്ചത്? എന്തിനാണ്? ഇനിയിപ്പം നാളെ സ്വർഗത്തിൽ ചെന്നു, ഒരു ഉദാഹരണം പറയുന്നു, യേശു ചോദിക്കുകയാണ് നിങ്ങളോട്, നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ നാമത്തിൽ സ്നാനപ്പെടാത്തത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? ഒറ്റ കാര്യമുള്ളൂ, അങ്ങനെ ചോദിക്കുകയല്ല. ഇവർ പറയുന്നതാ, ഈ യേശു നാമക്കാരെന്ന് പറയുന്നവർ പറയുന്നതാ, യേശു അങ്ങനെ ചോദിച്ചാൽ എന്ത് പറയും? ഒറ്റ മറുപടി ഉള്ളൂ, ഇത് ഞാൻ തന്ന കൽപ്പനയാണോ? കർത്താവായ യേശുവെ അങ്ങ് തന്ന കൽപ്പനയാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനം, അതാണ് ഞാൻ ഏറ്റിരിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്ന എത്ര കള്ളത്തരമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു ജനത്തെ എങ്ങനെ നശിപ്പിക്കാമെന്ന് ചിന്തിച്ച് പിശാചിൻ്റെ ആലോചന കൂടി സാത്താൻ താനും വെളിച്ചദൂതൻ്റെ വേഷം കെട്ടുമെന്ന് കണ്ടുകൊണ്ട് വേഷം കെട്ടിക്കൊണ്ട് കഴിയുന്നിടത്തോളം വൃതന്മാരെ തെറ്റിച്ച് കളയാൻ വേണ്ടി സാത്താൻ അലറുന്ന സിംഹം പോലെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. യേശു പഠിപ്പിച്ചതും യേശു കൊടുത്ത കൽപ്പനകളെയും തെറ്റിക്കാൻ വേണ്ടി പിശാചി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതാണ് ഇനി ഞാൻ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ സ്നാനം എന്ന് പറയുന്നത്
അത് ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലായിരിക്കണം. രണ്ട്, മുതിർന്ന്, അതായത് തൻ്റെ തിരിച്ചറിവുകൾ, ഒരു കാര്യം മറ്റുള്ളവർ പറയുന്നത് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കാൻ അംഗീകരിക്കാൻ വിൽപ്പവറുള്ള അല്ലെങ്കിൽ ആ തിരിച്ചറിവ് പ്രായമുള്ള ഒരാളെ ആയിരിക്കണം സ്നാനപ്പെടുത്തേണ്ടത്. സ്നാനപ്പെടുത്തേണ്ടത് തോട്ടിൽ പോയിട്ട് വേണം സ്നാനപ്പെടുത്താൻ. അവിടെ വെള്ളത്തിലിറങ്ങി അവനെ അവൻ്റെ വിശ്വാസം പരസ്യമായി ഏറ്റു പറയിപ്പിച്ച് അവനെ എന്ത് ചെയ്യണം, വെള്ളത്തിൽ മലത്തി മുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി പിന്നെ ഈ സ്നാനപ്പെടുമ്പോൾ ഈ വെള്ളവസ്ത്രം ധരിച്ചുകൊണ്ട് വേണം സ്നാനപ്പെടാനും. സ്നാനപ്പെട്ട് കഴിഞ്ഞ് കയറി വരുമ്പോൾ വെള്ളവസ്ത്രം ധരിക്കണം. ഈ ടീഷർട്ടും ബനിയനും ജീൻസും പാൻറ്റും ഒക്കെ ഇട്ടുകൊണ്ട് സ്നാനപ്പെടുത്തുക എന്ന് പറഞ്ഞ് അങ്ങനെ സ്നാനപ്പെടുത്തുകൊണ്ട് സ്നാനം ആകുകയില്ല എന്ന് ചോദിച്ചാൽ സ്നാനമാകും ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഒരു മാന്യതയുണ്ട്, ഒരു മാന്യത വേണം. മനസ്സിലായോ? നിങ്ങളോടിപ്പോൾ ചോദിക്കുക, നിങ്ങൾക്കിപ്പം പിന്നെ ഈ നാഷണൽ അവാർഡ് കിട്ടി, നാഷണൽ അവാർഡ് കിട്ടി. ഞാൻ ഇവിടുത്തെ സിനിമാടന്മാരൊക്കെ നാഷണൽ അവാർഡ് മേടിക്കാൻ പോകുന്ന ഞാൻ ഇങ്ങനെ ഇതിൽ കാണും. അവർ നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നല്ല സിമ്പിള കുട്ടപ്പന്മാരായിട്ടാണ് അവിടെ പോകുന്നത്. അല്ലാതെ അവരവിടെ ചെല്ലുമ്പോൾ ബെർമൂഡ ഇട്ടുകൊണ്ടും അല്ലെങ്കിൽ തന്നെ ഈ ടീഷർട്ടും ഇട്ടുകൊണ്ടല്ല അവരവിടെ ഈ സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സ്നാനപ്പെടുന്ന സമയത്ത് പാസ്റ്റർമാർക്ക് ഒരല്പം കോമൺ സെൻസ് വേണം, ഒരു മാന്യത വേണം. മാന്യമായിട്ട് നല്ലൊരു വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടേ ഒക്കെ നിന്ന് വേണം സ്നാനപ്പെടുത്തണം. അല്ലെങ്കിൽ നിങ്ങൾ പറയണം, എനിക്കൊരു അവാർഡ് കിട്ടി, ഞാൻ ഇന്ത്യൻ പ്രസിഡൻ്റിൽ നിന്ന് അവാർഡ് മേടിക്കാൻ പോകുമ്പോളേ ഞാനിതുപോലെ ഇതുപോലെ ബെർമൂഡയും ടീ ഷർട്ട് ഇട്ടുകൊണ്ട് ഞാൻ പോയി മേടിക്കും എന്ന് പറയാനുള്ള ചങ്കൂറ്റം വേണം. ഇത് അന്തസ്സുള്ള ഒരു പരിപാടിയാണ്. ഇത് ദൈവ കർത്താവായ യേശു ക്രിസ്തു കൽപ്പിച്ച ഒരു കൽപ്പന പാലിക്കുമ്പോൾ അതിനൊരു അന്തസ്സും ഒരു മാന്യതയും വേണമെന്നായി പറഞ്ഞു വരുന്ന ആശയം. അപ്പോൾ ഇത്രയും ഞാൻ ഈ സ്നാനത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന് മറുപടി പറയാം. അതുകൊണ്ട് കുറേ ആളുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇതിനെക്കുറിച്ചൊന്ന് പറയണം, കാരണം ആളുകളെല്ലാം വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇന്ന് ഒരു ആരാധനയ്ക്ക് പോലും പോകുന്നില്ല, ആളുകൾ മടുത്തു. എവിടെന്നെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരാൾ ഒരു വിശ്വാസത്തിലേക്ക് വരുമ്പോൾ അവനെ ഒരു സ്ഥലത്ത് പെന്തിക്കോസാരം പിടിച്ചുകൊണ്ട് പോകുന്നു, മറ്റൊരു സ്ഥലത്ത് ബ്രദറങ്കാരം വന്ന് പിടിക്കുന്നു, അടുത്തത് അവനെ വേറെ സഭക്കാരം വന്ന് പിടിക്കുന്നു, അവനെ യഹോവസാക്ഷി പിടിക്കുന്നു, അവനെ ശാബത്തുകാരം പിടിക്കുന്നു, ഇതിലെല്ലാം പ്രത്യേക ഒരു വർഗ്ഗ യേശുനാമക്കാരം വന്ന് കൂടിയേക്കുന്നു. ഇവനെങ്ങോട്ട് പോകും? ഇങ്ങനെ ഒരു വഴിക്കും പോകാൻ നിവൃത്തിയില്ലാതെ എന്ത് ഞാനിനി ചെയ്യുമെന്ന് ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിൻ്റെ അകത്തുണ്ട്, നിങ്ങൾ എന്നെ വിളിച്ചാൽ എനിക്കറിയാവുന്ന സത്യസന്ധമായ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.